വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴമടുക്ക് സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് അത്യാവശ്യം നല്ലപോലെ പഴുത്ത ഒരു 5 നേന്ത്രപ്പഴം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് എടുത്തു വെക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, നട്ട്സ്, കിസ്മിസ്, പിന്നെ ഈ ബൗൾ ആവശ്യത്തിന് പഞ്ചസാര, 6 എഗ്ഗ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട ഫില്ലിങ്ങിന് വേണ്ടി ആദ്യം നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി തേങ്ങയും നമ്മൾ നട്ട്സും പഞ്ചസാര ഏലക്കാപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഇതേവിടെ സ്റ്റൗവിൽ പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ സ്പൂണിന് ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പഴം വേറെ വാട്ടിയൊന്നും എടുക്കാത്തത് കാരണം ഇതിലോട്ട് തന്നെ നമ്മൾ കുറച്ചൊന്നധികം ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫില്ലിംഗ് മാത്രമേ നമ്മൾ നെയ്യിൽ വറുത്തെടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നെയ്യിലോട്ട് ചൂടായ നെയ്യിലേക്ക് നമുക്ക് നട്ട്സും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെ കിസ്മിസും നട്ട്സും അത്യാവശ്യം ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇനി ഇതേ നമ്മൾ എടുത്ത് വെച്ച ബൗളിലെ തേങ്ങ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒരുപാട് തേങ്ങയും എല്ലാം കൂടെ ഒരുപാട് ബ്രൗൺ കളർ ആവണമെന്നില്ല. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര കംപ്ലീറ്റ് ഞാൻ ഇടുന്നില്ല, ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ബൗളിൽ തന്നെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടുത്തത് ഇത്രയും പഞ്ചസാര നമ്മൾ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലോട്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതേപോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലോട്ട് നമുക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. രണ്ട് എഗ്ഗും ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. ഇനി തേങ്ങയും എഗ്ഗും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചിക്കിയെടുക്കാം. ഇവിടെ ഇനി ഇതേവിടെ നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ച പഴം ഒന്ന് നമ്മൾ ഇതേപോലെ നീളത്തിലൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പഴം ഞാൻ 4 പീസായിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ 4 പീസായിട്ട് നമുക്ക് ബാക്കി എല്ലാ പഴം ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാ പഴം ഞാൻ ഇവിടെ നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച 4 എഗ്ഗ് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമ്മൾ 4 എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ബൗളിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര മാറ്റി വെച്ചത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇതേപോലെ ഒരു പാത്രത്തിലാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഇതേപോലെ ഒരു പോട്ട് എടുത്തിട്ട് ഞാൻ ഇതിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് ഇതേപോലെ നമുക്ക് ബ്രഷ് വെച്ചിട്ട് എല്ലാ സ്ഥലത്തേക്കും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സ്റ്റൗവിൽ വെക്കാതെ തന്നെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് സ്റ്റൗവിൽ വെക്കുന്നുള്ളൂ.
ഇനി നമ്മൾ എടുത്ത് വെച്ച എഗ്ഗിന്ന് ഒരു 1.5 ടേബിൾ സ്പൂൺ എഗ്ഗ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഈ ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ എല്ലാ സൈഡിലോട്ടും നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ച ഓരോ പഴം ഇതേപോലെ ഒന്ന് അടുക്കടുക്കാക്കി എടുത്ത് വെക്കാം. ഫസ്റ്റിലെ ലെയറിൽ നമ്മളിതേ കംപ്ലീറ്റ് പഴം ഇതേപോലെ നമ്മൾ അടുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതേക്ക് നമ്മൾ എടുത്ത് വെച്ച ഫില്ലിങ് കുറേശ്ശെ നമ്മൾ ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ കൈ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തോട്ടും നമുക്ക് ഒരേപോലെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതേക്ക് നമ്മൾ എടുത്ത് വെച്ച എഗ്ഗ് ഇതേപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത ലെയർ നമുക്ക് ഇതേപോലെ തന്നെ പഴം ഇതേപോലെ അടുക്കാക്കി വെക്കാം. നമുക്ക് ഇതേപോലെ സൈഡിലൊക്കെ പഴം ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഫില്ല് ചെയ്താലും മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മളെ ഫില്ലിങ് കംപ്ലീറ്റ് നമുക്ക് ഈ ലെയറിൽ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നമ്മളെ ഫില്ലിങ് കംപ്ലീറ്റ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മീതേക്ക് നമ്മൾ എടുത്ത് വെച്ച എഗ്ഗ് ഒഴിച്ചു കൊടുക്കാം. എഗ്ഗ് കുറേശ്ശെ ഒഴിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ടുള്ള നമ്മളെ ലാസ്റ്റ് ലെയർ ഇതേപോലെ പഴം നമുക്ക് ഇതേപോലെ അടുക്കി വെക്കാം. ഇനി സൈഡിലൊക്കെ ഇതേപോലെ നമുക്ക് പഴം ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ മീതേക്ക് നമ്മൾ എടുത്ത് വെച്ച എഗ്ഗ് കംപ്ലീറ്റ് സൈഡിൽ കൂടെ ഇതേപോലെ സൈഡിലൂടെ സെൻറ്ററിലോട്ട് ഇങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സ്പൂൺ വെച്ചിട്ട് എല്ലാ സ്ഥലത്തും നമുക്ക് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് അടച്ച് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കറക്റ്റ് 20 മിനിറ്റാണ് ഇതിൻ്റെ ഫസ്റ്റിലത്തത് നമുക്ക് റെഡി ആവാൻ എടുക്കുന്ന ടൈം. ഇവിടെ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ നമുക്കിനി നോക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഇതേപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ട നമ്മളെ ഒരു സൈഡ് ഇവിടെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റേ സൈഡും കൂടെ ഇതേപോലെ തന്നെ സെറ്റാക്കി എടുക്കണം. ഇനി നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഉണ്ടോ ഇതേപോലെ നമുക്കൊരു പ്ലേറ്റിലോട്ട് തിരിച്ചിടാം. ഇനി നമ്മൾ ചെയ്ത പോട്ടിലോട്ട് തന്നെ നമുക്ക് ഇതൊന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സൈഡും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇതേപോലെ നമ്മൾ എടുത്ത പാത്രത്തിലോട്ട് തന്നെ നമുക്ക് ഇട്ടിട്ട് ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് കറക്റ്റ് ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ചാൽ മതി. അത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ആ സൈഡും കൂടെ നമുക്കൊന്ന് സെറ്റായി വരട്ടെ. കണ്ട ഇവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ട നല്ലപോലെ സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ മാത്രമേ ഫസ്റ്റ് മുതലേ നമ്മൾ ലോ ഫ്ലെയിമിൽ മാത്രമേ ഇട്ടിട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ സിമ്പിളായിട്ട് വൈകുന്നേരമൊക്കെ നമുക്ക് പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ രണ്ട് സൈഡും ഒരേപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതെവിടെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളെ പഴമടുക്ക് സ്നാക്ക് ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ അടിപൊളി ഫില്ലിംഗ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വളരെ സിമ്പിളായിട്ട് നമുക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൂടാണിത്. ഇനി എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഷെയർ ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് പ്ലീസ് ഫോളോ മീ ഓൺ ഇൻസ്റ്റാഗ്രാം. ബൈ.